ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद. हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഈശോപനിഷത്ത് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഇന്ന് മന്ത്രം 12 അല്ലെ? അപ്പൊ അതിന് മുന്നേ നമ്മൾ 9, 10, 11 മന്ത്രത്തിൽ എന്താ പറഞ്ഞെന്നൊന്ന് പറയാവോ? ഹരേ കൃഷ്ണ മാതാജി. മന്ത്രം 9 പറയുന്നു, വിദ്യ എന്ന് പറഞ്ഞാൽ തെറ്റായ ആധ്യാത്മിക ജ്ഞാനം, അവിദ്യ എന്ന് പറഞ്ഞാൽ ഭൗതിക ജ്ഞാനം. ഇവ രണ്ടും നമ്മളെ അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകുന്നു. മന്ത്രം 10 പറയുന്നു, വിദ്യ ശരിയായ ആധ്യാത്മിക ജ്ഞാനം, അവിദ്യ ഭൗതിക ജ്ഞാനം. ഇവ രണ്ടും നമുക്ക് ഓരോ തരം ഫലങ്ങൾ തരുന്നു, വേറെ വേറെ ഫലങ്ങൾ തരുന്നു നമുക്ക്. മന്ത്രം 11 പറയുന്നത് അജ്ഞാനത്തിന്റെ ജ്ഞാനം, അതായത് വിദ്യയും അവിദ്യയും ഒരേ സമയം നമ്മൾ അറിഞ്ഞാൽ മാത്രമേ നമുക്ക് ജനന മരണ ചക്രങ്ങളെ അതിക്രമിച്ച് അമൃതത്വം ആസ്വദിക്കാൻ കഴിയുകയുള്ളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു മാതാജി. മനസ്സിലായോ എല്ലാവർക്കും അപ്പൊ ഈ 3 മന്ത്രവും? എല്ലാവർക്കും മനസ്സിലായി. ഇനി നമുക്ക് അടുത്തത് 12ാമത്തെ മന്ത്രം. 12ാമത്തെ മന്ത്രത്തില് മന്ത്രം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അന്ധം തമ പ്രവിശ്യന്തി യേ സംഭൂതിമുപാസതേ തദോ ഭൂയ ഇവ തേ തമോ യാ ഊം സംഭൂത്യാമൃതഃ. അന്ധം തമ പ്രവിശ്യന്തി യേ സംഭൂതിമുപാസതേ തദോ ഭൂയ ഇവ തേ തമോ യാ ഊം സംഭൂത്യാമൃതഃ. ഈ മന്ത്രത്തില് 12ാമത്തെ മന്ത്രം, 13, 14 ഈ 3 മന്ത്രം അടുത്തൊരു ഗ്രൂപ്പാണ്. നമ്മൾ പറഞ്ഞു എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? ആരാധനയുടെ അടിസ്ഥാനത്തിൽ, ഭഗവാനെ ആരാധിക്കുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഗ്രൂപ്പ് വരുന്നത്. 12, 13, 14. ഈ 12ാമത്തെ മന്ത്രവും നിങ്ങള് ബുക്കുള്ളവരെടുത്തോളൂ. 9ാമത്തെ മന്ത്രം എടുക്കുക. 9ാമത്തെ മന്ത്രം ഒരാൾ വായിക്കാവോ? അന്ധം തമ പ്രവിശ്യന്തി യേ വിദ്യാമുപാസതേ തദോ ഭൂയ ഇവ തേ തമോ യാ ഊ വിദ്യായാമൃതഃ. അതായത് 9ാമത്തെ മന്ത്രത്തിൽ നോക്കിയ വിദ്യ എന്ന് പറഞ്ഞ വാക്കിന് പകരം 9ാമത്തില് ഇവിടെ വേറെ ഒരു വേർഡാണ് കൊടുത്തിരിക്കുന്നത്, സംഭൂതി എന്നാണ് ഇവിടെ വിദ്യക്ക് പകരം. ബാക്കി എല്ലാം സെയിം തന്നെയാണ്. 12ാമത്തെ മന്ത്രം 9ാമത്തെ മന്ത്രം നോക്കിക്കഴിഞ്ഞാൽ അറിയാം ഇവിടെ എന്താണ് കൊടുത്തിരിക്കുന്നത്? സംഭൂതി അല്ലെ? ആ 2 പകരം സംഭൂതി എന്ന് മാത്രം. ഈ ഒരു വേർഡ് മാത്രമാണ് മാറിയിരിക്കുന്നത്. ബാക്കിയൊക്കെ സെയിം തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ 9 മന്ത്രവും 9ഉം 12. 9ൽ നമ്മൾ പറഞ്ഞു വിദ്യ നമ്മളെ അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകും, അവിദ്യ നമ്മളെ കൂടുതൽ അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകുന്നു. ഇനി സംഭൂതി എന്ന് പറഞ്ഞാല് ആരാധനയുടെ ബേസിലാന്ന് പറഞ്ഞു. സംഭൂതി എന്ന് പറഞ്ഞാല് യഥാർത്ഥ സംഭൂതി ഭഗവാനെയാണ് പറയുന്നത്. ഈ മന്ത്രത്തിൽ എന്താ പറയുന്നത് നമുക്ക് നോക്കാം. ആദ്യം തന്നെ മന്ത്രം ചൊല്ലിക്കോളൂ ഓരോരുത്തരായിട്ട്. ഹരേ കൃഷ്ണ. അന്ധം തമ പ്രവിശ്യന്തി യേ സംഭൂതിം ഉപാസതേ തദോ ഭൂയ ഇവ തേ തമോ യാ ഊ സംഭൂത്യാമൃതഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. തമ പ്രവിശ്യന്തി യേ സംഭൂതിം ഉപാസതേ
തതോ ഭൂയ ഇവ തേ തമോ യ ഊ സംവൃദ്ധ്യാം രതഃ. അന്തം കൃഷ്ണ. തമ പ്രവിശ്യന്തി യേ സംഭൂതിം ഉപാസതേ തതോ ഭൂയ ഇവ തേ തമോ യ ഊ സംഭൂത്യാം രതഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അന്ധം തമ പ്രവിശന്തി യേ സംഭൂതിം ഉപാസതേ തഥോ ഭൂയ ഇവ തേ തമോ യ ഊ സംബുദ്ധ്യാം രതഃ. ഹരേ ഹരേ കൃഷ്ണ. അന്ധം ധമ പ്രവിശന്തി യേ സംഭൂതിം ഉപാസതേ തതോ ഭൂയ ഇവ തേ തമോ യ ഊ സംഭൂത്യാം രതഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ നമ്മൾ പറഞ്ഞു എന്താണ് സംഭൂതി. അന്ധം തമ പ്രവിശന്തി യേ സംഭൂതിമുപാസതേ തഥോ ഭൂയ ഇവ തേ തമോ യാ ഊം സംഭൂത്യാം രതഃ. ഇവിടെ സംഭൂതി എന്ന് പറയുന്നത് ഭഗവാനാണ്. ഈ മന്ത്രത്തില് 12ാമത്തെ മന്ത്രത്തില് സംഭൂതി എന്ന് പറയുന്നത് ബ്രഹ്മസാക്ഷാത്കാരത്തെയാണ് പറയുന്നത്. ബ്രഹ്മസാക്ഷാത്കാരത്തെയാണ് പറയുന്നത്. അസംഭൂതി എന്ന് പറയുന്നത് ആരെയാണ്? ദേവന്മാരെയാണ്. അസംഭൂതി എന്ന് പറയുന്നത് ദേവന്മാരെയാണ്. സംഭൂതി എന്ന് പറയുന്നത് ഭഗവാനെയാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷെ ഈ മന്ത്രത്തില് സംഭൂതി എന്ന് പറയുന്നത് ബ്രഹ്മത്തെയാണ്. ഭഗവാന്റെ നമ്മൾ പറയില്ലേ എന്താ പറയുക, നിരപേക്ഷ സത്യത്തെ 3 തരത്തിൽ സാക്ഷാത്കരിക്കാൻ സാധിക്കുമല്ലോ. ബ്രഹ്മം, പരമാത്മ, ഭഗവാൻ. അതില് ബ്രഹ്മത്തെയാണ് സംഭൂതി എന്ന് ഈ മന്ത്രത്തിൽ പറയുന്നത്. അസംഭൂതി എന്ന് പറയുന്നത് ദേവന്മാരെയാണ്. അപ്പൊ അതായത് ഇതിന് പറയുന്നത് ദേവന്മാരെ ഉപാസിക്കുന്നവൻ അജ്ഞതയുടെ ഇരുളടഞ്ഞ മേഖലകളിൽ എത്തിച്ചേരുന്നു. അസംഭൂതി ഉപാസതേ അസംഭൂതി. ദേവന്മാരെ ഉപാസിക്കുന്നവർ അജ്ഞതയുടെ ഇരുളടഞ്ഞ മേഖലകളിലേക്ക് എത്തിച്ചേരുന്നു. നിരാകാര നിരപേക്ഷതയെ ആരാധിക്കുന്നവർ. നിരപേക്ഷത എന്ന് വെച്ചാൽ എന്താണ്? ഭഗവാന് ഒരാകാരമില്ല എന്ന് ഉള്ള രീതിയിൽ നമ്മൾ ആരാധിക്കുക. അതായത് ഭഗവാന്റെ ആ പ്രകാശത്തെ, ബ്രഹ്മത്തെ ആരാധിക്കുന്നവർ അതിലും കനത്ത ഇരുട്ടിൽ പ്രവേശിക്കുന്നു. അപ്പോ ദേവന്മാരെ ആരാധിക്കുന്നവര് ഇരുളടഞ്ഞ മേഖലകളിലേക്ക് എത്തിച്ചേരും. നിരാകാര നിരപേക്ഷതയെ അതല്ലെങ്കിൽ ബ്രഹ്മത്തെ ആരാധിക്കുന്നവർ അതിലും കനത്ത ഇരുട്ടിൽ പ്രവേശിക്കുന്നു എന്നാണ് ഈ മന്ത്രത്തിൽ 12ാമത്തെ മന്ത്രത്തിൽ പറയുന്നത്. 9ാമത്തെ മന്ത്രത്തിൽ നമ്മൾ കണ്ടെന്താണ്? വിദ്യ. അതായത് തെറ്റായിട്ടുള്ള ആധ്യാത്മിക ജ്ഞാനം നമ്മുടെ അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകും. ഭൗതിക ജ്ഞാനം കൂടുതൽ നമ്മൾ അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകുന്നു നമ്മൾ കണ്ടു അല്ലെ. അപ്പൊ ഇവിടെ 12ാമത്തെ മന്ത്രത്തില് വിദ്യക്ക് പകരം നമ്മൾ പറഞ്ഞു സംഭൂതി അസംഭൂതി. അതാണ് 2 വേർഡ് വന്ന വിദ്യക്ക് പകരം. ഇവിടെ നമ്മൾ പറഞ്ഞു ദേവന്മാരെ ഉപാസിക്കുന്നവർ. അതാണ് അസംഭൂതി. അസംഭൂതി എന്ന് വെച്ചാൽ ദേവന്മാരെ ഉപാസിക്കുന്നവർ അജ്ഞതയുടെ ഇരുളടഞ്ഞ മേഖലകളിലേക്ക് എത്തിച്ചേരും. ഈ സംഭൂതി എന്ന് പറഞ്ഞാൽ ശരിക്കും ഭഗവാനാണ്. ഇവിടെ സംഭൂതി എന്നാണ് പറയുന്നത്. നമ്മൾ ശരിക്കും വിദ്യ അറിവല്ലേ, അതേപോലെ തന്നെ. പക്ഷെ അവിടെ എന്താണ് വിദ്യ? നമുക്ക് കിട്ടുന്നത് തെറ്റായിട്ടുള്ള അജ്ഞാനമായിരുന്നു. അതേപോലെ തന്നെ ഇവിടെ സംഭൂതി എന്ന് പറയുന്നത് ആരെയാണ് പറയുന്നത്? ഭഗവാന്റെ ബ്രഹ്മത്തെയാണ് പറയുന്നത്. ബ്രഹ്മത്തിൽ. അപ്പൊ ബ്രഹ്മത്തെ ആരാധിക്കുന്നവര് അല്ലെങ്കിൽ നിരാകാര നിരപേക്ഷതയെ ആരാധിക്കുന്നവര് അതിലും കനത്ത ഇരുട്ടിലേക്ക് പ്രവേശിക്കുന്നു എന്നുള്ളതാണ് ഈ 12ാമത്തെ മന്ത്രത്തിൽ പറയുന്നത്. മനസ്സിലായോ എല്ലാവർക്കും? ആരെങ്കിലും ഉണ്ടോ മനസ്സിലാവാത്ത? പറയണം ഒന്നും കൂടി. ദേവന്മാരെ ആരാധിക്കുന്നവർ അജ്ഞതയുടെ ഇരുളടഞ്ഞ ഇരുട്ടിലേക്ക് പോകുന്നു. ബ്രഹ്മത്തെ ആരാധിക്കുന്നവർ അതിലും കനത്ത ഇരുട്ടിലേക്ക് കൊണ്ടുപോകുന്നു. മനസ്സിലായല്ലോ ഇത് രണ്ടും? അപ്പൊ ഭഗവാന്റെ ബ്രഹ്മത്തെ ആരാധിക്കുന്നവർ ഇരുട്ടിലേക്ക് പോകും, ദേവന്മാരെ ഉപാസിക്കുന്നവരും ഇരുട്ടിലേക്ക് പോകും. രണ്ടും എവിടേക്ക് പോകാണ്? അന്ധകാരത്തിലേക്ക് പോകുന്നു എന്നുള്ളതാണ് ഈ മന്ത്രത്തിൽ. അതായത് നമ്മൾ 9ാമത്തെ മന്ത്രം വിദ്യയെ കുറിച്ച് പറഞ്ഞ പോലെ വിദ്യയും അവിദ്യയും നമ്മളെ അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകും. അതേപോലെ തന്നെയാണ് 12ാമത്തെ മന്ത്രത്തിൽ പറയുന്നത്. ആരാധനയുടെ ബേസിലാണ്. അപ്പൊ ദേവന്മാരെ ആരാധിക്കുന്നവരും ബ്രഹ്മത്തെ ആരാധിക്കുന്നവരും എവിടേക്ക് മാറാണ്? കനത്ത ഇരുട്ടിലേക്ക് പ്രവേശിക്കുന്നു എന്നുള്ളതാണ് ഈ 12ാമത്തെ മന്ത്രത്തില് പറയുന്നത്. ഇവിടെ അപ്പൊ സംഭൂതി അസംഭൂതി എന്ന് പറയുന്നത്, സംഭൂതി എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ഭഗവാനാണ്. പക്ഷെ ഇവിടെ സംഭൂതി എന്ന് പറയുന്നത് ഭഗവാന്റെ ബ്രഹ്മസാക്ഷാത്കാരമാണ്. അസംഭൂതി എന്ന് പറയുന്നത് അതിദൈവങ്ങൾ അല്ലെങ്കിൽ ദേവന്മാരെയാണ് ഉദ്ദേശിക്കുന്നത്. ക്ലിയർ ആയല്ലോ അല്ലെ 12ന്റെ?
ഭഗവത്ഗീത 10:2 പരമപുരുഷൻ അതായത് ഭഗവാൻ കൃഷ്ണൻ പറയുന്നത് എന്താണ്? നമേ വിദൂസുരഗണ പ്രഭവം ന മഹർഷയഃ അഹമാദിർഹി ദേവാനാം മഹർഷീണാം ച സർവശഃ. എന്റെ ഉൽപ്പത്തി, വിഭൂതി എന്നിവയെ പറ്റി ദേവന്മാർക്കോ ഋഷിമാർക്കോ അറിഞ്ഞുകൂടാ. ഏത് വിധത്തിലും അവരുടെ എല്ലാം ഉത്ഭവസ്ഥാനം ഞാനാണ്. അപ്പൊ ഭഗവാൻ പറയുന്നത് ഭഗവാന്റെ ഉൽപ്പത്തിയെ കുറിച്ചോ ഭഗവാന്റെ വിഭൂതികളെ കുറിച്ചോ ദേവന്മാർക്കോ ഋഷിമാർക്കോ പോലും ആർക്കും അറിഞ്ഞുകൂടാ. കാരണം എന്താണ്? അവരുടെയൊക്കെ ഉത്ഭവസ്ഥാനം എവിടെ നിന്നാണ്? ഭഗവാനിൽ നിന്നാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് അവർക്ക് അറിയില്ല ഭഗവാനെ കുറിച്ച്. ഒന്നും ആർക്കും അറിയുന്നില്ല. ദേവന്മാർക്കോ ഋഷിമാർക്കോ ആർക്കും അറിയാനായിട്ട് സാധിക്കുന്നില്ല. അതായത് ദേവന്മാർക്കും യോഗികൾക്കും നൽകിയിരിക്കുന്ന ശക്തിയുടെ എല്ലാം സ്രോതസ് ഭഗവാൻ കൃഷ്ണനാണ്. അപ്പൊ ഇവർക്ക് നൽകിയിരിക്കുന്ന പലതരം ശക്തികൾ ഇവർക്ക് നൽകിയിട്ടുണ്ട് അല്ലെ. നമുക്കറിയാം വരുണദേവനുണ്ട്, അഗ്നിദേവനുണ്ട്, പിന്നെ അതുപോലെ തന്നെ പിന്നെ ആരാണ് നമുക്ക് പറയാം, ഓരോരുത്തർക്കും സൂര്യദേവൻ, അല്ല ഓരോരുത്തർക്കും ഓരോ ശക്തികൾ ഭഗവാൻ നൽകിയിട്ടുണ്ട്. ആ ശക്തികളുടെ ഒക്കെ സ്രോതസ് ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. ഭഗവാനിൽ നിന്നാണ് അവർക്ക് ഈ ഒരു ശക്തി നൽകുന്നത്. പരമനിരപേക്ഷ സത്യം പരമപുരുഷനായ ശ്രീകൃഷ്ണനാണ്. നിരാകാര ബ്രഹ്മം അദ്ദേഹത്തിന്റെ ആത്മീയ ശരീരത്തിന്റെ ഉജ്ജ്വല പ്രഭാപൂരവും. സർവവ്യാപകമായ പരമാത്മാവ് അവിടുത്തെ അംശാവിഷ്കാരവുമാണ്. അപ്പൊ പരമനിരപേക്ഷ സത്യം എന്ന് പറഞ്ഞത് ആരാണ്? ഭഗവാൻ കൃഷ്ണനാണ് പരമമായ സത്യം എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ ശരീരത്തിലെ പ്രകാശത്തെയാണ് നമ്മൾ എന്ത് പറയുന്നത്? നിരാകാര ബ്രഹ്മം എന്ന് പറയുന്നത്. എങ്ങനെയാണ്? അദ്ദേഹത്തിന്റെ ആ ശരീരത്തിലെ പ്രകാശത്തെയാണ് നിരാകാര ബ്രഹ്മം എന്ന് പറയുന്നത്. പരമാത്മാവ്, സർവവ്യാപകമായിട്ടുള്ള പരമാത്മാവ്, അവിടുത്തെ അംശാവിഷ്കാരം. പരമാത്മാവ് ഭഗവാന്റെ അംശമായിട്ടുള്ള ആവിഷ്കാരമാണ് പരമാത്മാവ്. ചതുർഭുജധാരിയായിട്ടുള്ള പരമാത്മാവ് നമ്മുടെ എല്ലാവരുടെ ഹൃദയത്തിലും ഇരിക്കുന്നുണ്ട്. നിരാകാര ബ്രഹ്മം എന്ന് പറയുന്നത് ഭഗവാന്റെ ശരീരത്തിലെ ആ പ്രകാശത്തിനെയാണ് ബ്രഹ്മം എന്നതുകൊണ്ട് സൂചിപ്പിക്കുന്നത്. ദേവന്മാരും ഋഷികളും അദ്ദേഹത്തെ ഒരു ശക്തനായ ദേവനായി കണക്കാക്കുകയും ബ്രഹ്മജ്യോതിസിനെ നിരപേക്ഷ സത്യമായി കരുതുകയും ചെയ്യുന്നു. അപ്പോ ഇവിടെ ദേവന്മാരും ഋഷികളും ഭഗവാനെ ഒരു ശക്തനായ ദേവനായിട്ട് കണക്കാക്കും. മാത്രമല്ല ബ്രഹ്മജ്യോതിസിനെ നിരപേക്ഷ സത്യവുമായിട്ട് കരുതുകയും ചെയ്യുന്നു. അപ്പോ ഇവിടെ എന്താ പറഞ്ഞത്? ദേവന്മാരും ഋഷികളും ഭഗവാൻ എന്താണ്? ഒരു ശക്തനായിട്ടുള്ള ദേവനായിട്ട് കണക്കാക്കും. പക്ഷെ ബ്രഹ്മജ്യോതിസിനെ അത് കണ്ടോ എവിടെയാണെന്ന് ആരെങ്കിലും? ഓക്കെ താഴത്തെ പാരഗ്രാഫിൽ അല്ലെ. നിരപേക്ഷ സത്യമായിട്ട് ബ്രഹ്മജ്യോതിസിനെ നിരപേക്ഷ സത്യമായിട്ട് കരുതുകയും ചെയ്യുന്നു. അപ്പൊ ആ പാരഗ്രാഫ് ഒന്ന് വായിക്കാവോ മാതാജി? പരമനിരപേക്ഷ സത്യം പരമപുരുഷനായ ശ്രീകൃഷ്ണനാണെന്നും നിരാകാര ബ്രഹ്മം അദ്ദേഹത്തിന്റെ ആത്മീയ ശരീരത്തിന്റെ ഉജ്ജ്വല പ്രഭാപൂരമാണെന്നും സർവവ്യാപകമായ പരമാത്മാവ് അവിടുത്തെ സർവവ്യാപിയായ അംശാവിഷ്കാരമാണെന്നും ഇത്തരം മാനസിക ഊഹാപോഹം നടത്തുന്നവർ മനസ്സിലാക്കുന്നില്ല. കൃഷ്ണന് തന്റെ ശാശ്വതവും ജ്ഞാനപൂർണവും ആനന്ദപൂർണവുമായ സച്ചിത് ആനന്ദ അതീന്ദ്രിയ ഗുണങ്ങൾ അടങ്ങിയ ആത്മീയ രൂപമുണ്ടെന്നും അവർ അറിയുന്നില്ല. അദ്ദേഹത്തെ ആശ്രയിച്ചു നിൽക്കുന്ന ദേവന്മാരും ഋഷികളും അദ്ദേഹത്തെ ഒരു ശക്തനായ ദേവനായി കണക്കാക്കുകയും ബ്രഹ്മജ്യോതിസിനെ നിരപേക്ഷ സത്യമായി കരുതുകയും ചെയ്യുന്നു. എന്നാൽ കൃഷ്ണഭക്തന്മാർക്ക് തങ്ങളുടെ അചഞ്ചല ഭക്തിയും ശരണാഗതിയും മൂലം അദ്ദേഹത്തെ പരമനിരപേക്ഷ വ്യക്തിയായും എല്ലാം അദ്ദേഹത്തിൽ നിന്നും ആവിർഭവിക്കുന്നതായും അറിയാൻ കഴിയും. അങ്ങനെയുള്ള ഭക്തന്മാർ സകലതിന്റെയും ഉത്ഭവസ്ഥാനമായ കൃഷ്ണന്റെ ഭക്തി സേവനത്തിൽ ഏർപ്പെടുന്നു. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞത്? പരമനിരപേക്ഷ സത്യം പരമപുരുഷനായ ശ്രീകൃഷ്ണനാണെന്നും നിരാകാര ബ്രഹ്മം എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ശരീരത്തിൽ നിന്ന് വരുന്ന പ്രഭാപൂരമാണെന്നും ആർക്ക് മനസ്സിലാക്കാനായിട്ട് സർവവ്യാപിയായ പരമാത്മാവാണ് പരമാത്മാവായിട്ടിരിക്കുന്ന ചതുർഭുജധാരിയായിട്ടുള്ള
പരമാത്മാവ് ഭഗവാന്റെ അംശമാണ്. ഇത് ആർക്ക് മനസ്സിലാകില്ല? ഊഹാപോഹം നടത്തുന്നവർക്ക് മനസ്സിലാക്കുന്നില്ല. ആ ഊഹാപോഹം നടത്തുന്നവർക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നില്ല. ഭഗവാനെ കുറിച്ച് അറിയുന്നവർക്ക് അല്ലെങ്കിൽ ഭഗവാൻ ആശ്രയിച്ചിരിക്കുന്നവർക്ക്, ദേവന്മാർക്കും ഋഷിമാർക്കും ഒക്കെ ഭഗവാൻ ഒരു ശക്തനായ ദേവനായിട്ട് ഭഗവാനെ കണക്കാക്കും. അതുപോലെ തന്നെ ജ്യോതിസിനെ ഒരു നിരപേക്ഷ സത്യമായിട്ട് കരുതുകയും ചെയ്യും. പക്ഷെ ഭഗവാന്റെ ഭക്തന്മാരെങ്ങനെയാണ് പറയുന്നത്? ഭക്തന്മാര് തങ്ങളുടെ അചഞ്ചല ഭക്തിയും ശരണാഗതിയും മൂലം അദ്ദേഹത്തെ പരമനിരപേക്ഷ വ്യക്തിയായും എല്ലാം അദ്ദേഹത്തിൽ നിന്ന് ആവിർഭവിക്കുന്നതായിട്ടും അറിയാൻ കഴിയും. ഭക്തന്മാർക്ക് എങ്ങനെയാണ്? ഭഗവാൻ ഒരു വ്യക്തിയാണ് അല്ലെ, ഭഗവാൻ ഒരു രൂപമുണ്ട്, ഭഗവാൻ ഒരു വ്യക്തിയാണ്. അല്ലാത്തവരാണ് ഭഗവാൻ എങ്ങനെ കാണുന്നത്? ഭഗവാൻ ഒരു രൂപമില്ല എന്നുള്ള രീതിയില് ഭഗവാനെ ഒരു ജ്യോതിസായിട്ട് കാണാൻ ശ്രമിക്കുന്നത് ആരാണ്? കാണാൻ സാധിക്കുന്ന ആരാണ്? ഭക്തന്മാർ ഒരിക്കലും അങ്ങനെയല്ല. ഭക്തന്മാര് ഭഗവാനെ ഒരു വ്യക്തിയായിട്ടാണ് ആരാധിക്കുന്നത്. ഇപ്പൊ ബ്രഹ്മജ്യോതിസിൽ ആരാധിക്കുന്നത് കൊണ്ട് എന്താ പ്രോബ്ലം വരുന്നത്? ഭഗവാന്റെ ബ്രഹ്മത്തെ ആരാധിച്ചാല് ഭഗവാൻ ആരാണ്? ഭഗവാൻ ഒരു വ്യക്തിയാണ്, ഭഗവാൻ ഒരു രൂപമുണ്ട്. പക്ഷെ ബ്രഹ്മത്തെ ആരാധിക്കുന്നവർക്ക് എന്തറിയില്ല? എന്താണ് ഭഗവാൻ ഒരു രൂപമുണ്ട് എന്നുള്ള രീതിയിലല്ല അവർ ആരാധിക്കില്ല. ഭഗവാൻ എന്ന് പറഞ്ഞൊരു പ്രകാശം മാത്രമേ ഉള്ളൂ. അങ്ങനെയാണ് അവര് ചിന്തിക്കുന്നത്. അപ്പൊ ഭഗവാൻ എന്ന് പറഞ്ഞാല് ഒരു പ്രകാശം മാത്രം, അതല്ലാതെ ഒരു വ്യക്തിയാണ്, ആ വ്യക്തിക്ക് ഒരു രൂപമുണ്ടെന്നൊന്നും ആര് ചിന്തിക്കുന്നില്ല. ഈ ബ്രഹ്മത്തിൽ ആരാധിക്കുന്നവർക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അവരെ സംബന്ധിച്ച് എത്രത്തോളം മാത്രമേ സാക്ഷാത്കാരം വരുന്നുള്ളൂ? ആ പ്രകാശത്തിൽ ലയിക്കാൻ കഴിഞ്ഞു എന്നാണ് അവർ ചിന്തിക്കുന്നത്. അതിന്റെ അപ്പുറത്ത് പരമാത്മാവ് ഉണ്ടെന്നോ അതിന്റെ അപ്പുറത്ത് ഭഗവാൻ ഉണ്ടെന്നോ ഒന്നും ആർക്കറിയുന്നില്ല. ഈ ബ്രഹ്മത്തിൽ ലയിക്കുന്നവർക്ക് അറിയാനായിട്ട് സാധിക്കുന്നില്ല. ഭൗതികാഭിലാഷങ്ങളിൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവർ ദേവന്മാരെ ശരണം പ്രാപിക്കുന്ന ഭഗവത്ഗീത പറയുന്നു. ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്, നമുക്കറിയാം 7-ാമത്തെ അധ്യായത്തിൽ 20-21 ശ്ലോകത്തില് പറയുന്നതാണ്. ഭൗതികാഭിലാഷങ്ങളിൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവർ ആരെയാണ് ശരണം പ്രാപിക്കുന്നത്? ദേവന്മാരെയാണ് ശരണം പ്രാപിക്കുന്നത്. നമ്മളെ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ നടത്തി തരാൻ വേണ്ടിയിട്ട് നമ്മള് ദേവന്മാരെയാണ് ശരണം പ്രാപിക്കുന്നത്. താൽക്കാലിക മോചനത്തിന് വേണ്ടിയിട്ട് നമ്മൾ കുറെ കാര്യങ്ങൾ ആഗ്രഹിക്കും. താൽക്കാലികമായിട്ട് നമുക്ക് ക്ഷേമം കിട്ടാനായിട്ട്, കുറെ എന്താ പറയാ സമ്പത്ത് അനുഭവിക്കാൻ വേണ്ടിയിട്ട്, ഇതിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ആരാധിക്കും? ദേവന്മാരെ ശരണം പ്രാപിക്കുകയാണ് ചെയ്യുന്നത് എന്ന് ഭഗവത്ഗീതയില് പറയുന്നുണ്ട്. സർവരുടെയും ഹൃദയഹാരിയും ഭൗതിക ബന്ധനത്തിൽ നിന്ന് നമ്മെ മുക്തരാക്കി സ്വധാമത്തിലേക്ക്, ഭഗവത് ധാമത്തിലേക്ക് എത്തിക്കുന്നവനുമായ പരമപുരുഷനെ, കൃഷ്ണനെയാണ് നാം ആരാധിക്കേണ്ടത്. പക്ഷെ ശരിക്കും നമ്മൾ ആരെയാണ് ആരാധിക്കേണ്ടത്? സർവരുടെയും ഹൃദയഹാരിയും നമ്മെ ഈ ഭൗതിക ബന്ധനത്തിൽ നിന്ന് മുക്തരാക്കി സ്വധാമത്തിലേക്ക്, അതായത് ഭഗവത് ധാമത്തിലേക്ക് എത്തിക്കുന്നവനുമായ പരമദിവ്യോത്തമ പുരുഷനായ കൃഷ്ണനെയാണ് നമ്മൾ ആരാധിക്കേണ്ടത്. നമ്മൾ എവിടെ നിൽക്കുന്നത്? ഭൗതിക ലോകത്തിലാണ്. ദേവന്മാരെവിടെയുള്ളത്? ഭൗതിക ലോകത്തിൽ അല്ലെ. ഹരേ കൃഷ്ണ, കേൾക്കുന്നില്ല എല്ലാവരും? ഉണ്ട്. നമ്മൾ എവിടെയുള്ളത്? ഈ ഭൗതിക ലോകത്തിലാണ് നമ്മൾ. ദേവന്മാരെവിടെയാണ്? അവരും ഭൗതിക ലോകത്തില്. അവരോട് നമ്മൾ ഈ ഭൗതിക ലോകം എങ്ങനെയാണെന്നാണ് ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്? ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുള്ളത് ഭൗതിക ലോകം ദുഃഖാലയമാണെന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലെ. ഭാഗവതത്തിൽ പറയുന്നുണ്ട് കാരാഗൃഹാണെന്ന് പറയുന്നുണ്ട്. ഭൗതിക ലോകം കാരാഗൃഹാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മൾ ഈ ദേവന്മാരെ ആരാധിക്കുമ്പോ നമ്മളും കാരാഗൃഹത്തിലാണ്, ദേവന്മാരും കാരാഗൃഹത്തിലാണ്. അപ്പൊ നമ്മൾക്ക് ഈ കാരാഗൃഹത്തിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ ഇപ്പുറത്ത് കാരാഗൃഹത്തിലുള്ളവരോട് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അതിന് പുറത്തുള്ള വ്യക്തിയോട് പറഞ്ഞാലേ കാര്യമുള്ളൂ അല്ലെ. ഈ ജയിലിന് അല്ലെങ്കിൽ കാരാഗൃഹത്തിന് പുറത്തുള്ളവരോട് പറഞ്ഞാലാണ് നമ്മൾ അതിൽ നിന്ന് രക്ഷപ്പെടുത്താൻ ആർക്ക് സാധിക്കുള്ളൂ? ആ പുറത്തുള്ള വ്യക്തിക്ക് സാധിക്കുള്ളൂ. ഈ ദേവന്മാര് വേറൊരു കാരാഗൃഹത്തിൽ, ഇപ്പൊ നമ്മൾ പറഞ്ഞ കുറെ റൂമുകൾ ഉണ്ടാവും ഒരു ജയില്. അപ്പൊ അതില് ഒരെണ്ണത്തില് നമ്മളുണ്ട്, ഒരെണ്ണത്തില് ദേവന്മാരുണ്ട്. ഓരോരുത്തരുടെ ശിക്ഷ അനുസരിച്ച് ഇപ്പൊ നമ്മള് കുറെ ശിക്ഷ ചെയ്തുകൊണ്ട് നമ്മള് അങ്ങനെ തരത്തിൽ കിടക്കുന്നു, അവരുടെ ശിക്ഷ കുറവായതുകൊണ്ട് അവർ അതിൽ കിടക്കുന്നു. അങ്ങനെ മാത്രമേ ഉള്ളൂ വ്യത്യാസം. അങ്ങനെയുള്ള അവരോട് നമ്മൾ ഇവിടുന്ന് രക്ഷപ്പെടുത്താൻ പറഞ്ഞാൽ അവർക്ക് രക്ഷപ്പെടുത്താൻ സാധിക്കുമോ? ഇല്ല. അത് നമ്മൾ ആരോടാണ് പറയേണ്ടത്? ഇതിന് പുറത്തുള്ള ഒരു വ്യക്തിയോട് അല്ലെ. അതാരാണ്? ഭഗവാനാണ്. കാരണം ഭൗതിക ലോകത്തിന്, അതായത് ഈ കാരാഗ്രഹത്തിന് പുറത്ത് ആരാണുള്ളത്? ഭഗവാനാണുള്ളത്.
ഭഗവാന് മാത്രമേ നമുക്ക് ഈ കാരാഗൃഹത്തിൽ നിന്നും മുക്തനാക്കാൻ, പുറത്തേക്ക് കൊണ്ടുപോകാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ അതുകൊണ്ട് നമ്മള് ആ പുറത്തേക്ക് കൊണ്ടുപോകാൻ സാധിക്കുന്ന ആ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെയാണ് നമ്മള് ആരാധിക്കേണ്ടത്. മനസ്സിലായോ? അതിന്റെ മനസ്സിലായി. ദേവന്മാരെ ആരാധിക്കുന്നവർ ദേവലോകത്തേക്ക് പോകുമെന്ന് ഭഗവത്ഗീത പ്രസ്താവിക്കുന്നു. ചിലർ ചന്ദ്രനെ ആരാധിക്കുന്നവർ ചന്ദ്രലോകത്തും സൂര്യനെ ആരാധിക്കുന്നവർ സൂര്യലോകത്തും പോകുന്നു. അപ്പൊ നമ്മള് ദേവന്മാരെ ആരാധിച്ചു കഴിഞ്ഞാൽ ഇപ്പുറത്തെ റൂമിൽ നിന്ന് ഇപ്പുറത്തെ റൂമിലേക്ക് പോകുന്നെന്ന് മാത്രമേ ഉള്ളൂ. നമ്മളിപ്പോ ജയിലിൽ എടുത്തു കഴിഞ്ഞാല് കുറെ ജയിലിന്റെ അഴികൾ ഉണ്ടാവും, എന്താ പറയാ, ചെറിയ ചെറിയ ഉണ്ടാവും. അപ്പൊ അതില് ആ കാരാഗൃഹത്തിൽ ഒരെണ്ണത്തിൽ നിന്ന് അപ്പുറത്തിലേക്ക് പോകുന്നെന്ന് മാത്രമേ വ്യത്യാസമുള്ളൂ. അല്ലാതെ നമുക്ക് അവിടെ നിന്ന് രക്ഷപ്പെടാനായിട്ട് നമുക്ക് സാധിക്കുന്നില്ല, അല്ലെ? അപ്പൊ നമ്മൾ ഏത് ദേവനെയാണ് ആരാധ്യം, അപ്പൊ ഓരോരുത്തർക്കും ഓരോ കാരാഗൃഹം ഉണ്ടെങ്കിൽ ഓരോരുത്തർ, അപ്പൊ ഈ പറഞ്ഞ പോലെ ഈ കാരാഗൃഹത്തിലേക്ക് ദേവന്മാരെ ആരാധിക്കുമ്പോ അവരുടെ കാരാഗൃഹത്തിലേക്ക് നമ്മൾ കടക്കുന്നത് മാത്രമേ ഉള്ളൂ. അല്ലാതെ നമുക്ക് എന്തിനു സാധിക്കുന്നില്ല, അതിൽ നിന്ന് പുറത്തേക്ക് കടക്കാൻ നമുക്ക് പറ്റുന്നില്ല. നമ്മള് ഓരോരുത്തരുടെ ചന്ദ്രനെ ആരാധിച്ച ചന്ദ്രൻ ലോകത്ത്, സൂര്യനെ ആരാധിച്ച സൂര്യന്റെ ലോകത്ത്, ഏത് ദേവനെ ആരാധിക്കുന്നു അവരുടെ ലോകത്തേക്ക് പോകാനാണ് നമുക്ക് സാധിക്കുന്നത്. പക്ഷെ ഇതിൽ നിന്ന് പുറത്തേക്ക് പോകാനായിട്ട് നമുക്ക് സാധിക്കില്ല. എല്ലാ ഗ്രഹങ്ങളും ഭൗതിക പ്രപഞ്ചത്തിൽ പെടുന്നതിനാൽ താൽക്കാലികങ്ങളാണ്. ശാശ്വതം എന്നത് വൈകുണ്ഠ ലോകങ്ങൾ മാത്രമാണ്. പരമപുരുഷൻ തന്നെയാണ് ഇതിന്റെ അധിനായകൻ. അപ്പൊ എല്ലാ ഗ്രഹങ്ങളും ഏതിൽ വരുന്നതാണ്? ഭൗതിക പ്രപഞ്ചത്തിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊക്കെ താൽക്കാലികമാണ്. നമുക്കറിയാം ബ്രഹ്മദേവന്റെ ആയുസ് അനുസരിച്ചാണ് നമ്മൾ ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ ആയുസ് നിൽക്കുന്നത്, അല്ലെ? കാരണം ബ്രഹ്മദേവന് പകലും രാത്രിയും വരുന്നതിനനുസരിച്ച് എന്താണ്, പ്രളയം സംഭവിക്കുന്നുണ്ട്. ഇതൊക്കെ പോകും, പിറ്റന്നാൾ വീണ്ടും വരും, അങ്ങനെയാണ് വരുന്നത്, അല്ലെ, ബ്രഹ്മാവിന്റെ. അപ്പൊ അതേപോലെ തന്നെ അപ്പൊ അതുകൊണ്ട് സ്ഥിരമായിട്ടുള്ളത് ഏതാണ്? ശാശ്വതമായിട്ടുള്ളത് വൈകുണ്ഠ ലോകങ്ങൾ ശാശ്വതമായിട്ട്. എല്ലാത്തിന്റെയും അധിപൻ ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. പക്ഷെ ഇത് താൽക്കാലികമാണ് ഭൗതിക പ്രപഞ്ചം. ഭഗവത്ഗീത 8:16 പറയുന്ന എന്താണ്? ആ ബ്രഹ്മ ഭുവന ലോക പുനരാവർത്തിനോർജുന മാമുപേത്യാത്തു കൗന്ദേയ പുനർജന്മാന വിദ്യതേ. ഭൗതിക ലോകത്തിലെ ഏറ്റവും ഉന്നതമായിട്ടുള്ള ഗ്രഹം ബ്രഹ്മലോകം മുതൽ ഏറ്റവും അധമമായിട്ടുള്ളത് വരെ ഓരോന്നും എന്താണ് സംഭവിക്കുന്നത്? ജനന മരണങ്ങള് കൊണ്ടിരിക്കുന്നതാണ്, ദുരിതപൂർണങ്ങളായിട്ടുള്ളതാണ്. പക്ഷെ ഭഗവാന്റെ പരമപദത്തിൽ എത്തിക്കഴിഞ്ഞാലോ പിന്നീട് ജന്മമെടുക്കേണ്ടതായിട്ട് വരില്ല. ഭഗവാൻ ഭഗവത്ഗീതയിലും പറയുന്നുണ്ട്. ഭൗതിക പ്രപഞ്ചത്തിന് പുറത്ത് വിപുലവും അനന്തവുമായ അത്യുജല പ്രകാശമായ ബ്രഹ്മജ്യോതി വിസ്തരണമുണ്ട്. ഇത് വൈകുണ്ഠ ലോകങ്ങളാൽ നിറഞ്ഞതാണ്. ബ്രഹ്മജ്യോതിസിലെ അത്യുന്നത ഗ്രഹമാണ് കൃഷ്ണലോകം അഥവാ ഗോലോക വൃന്ദാവനം. അപ്പൊ ഈ ഭൗതിക ലോകത്തിന് പുറത്ത് ആണ് നമുക്കറിയാം വിപുലമായിട്ടുള്ള അനന്തമായിട്ടുള്ള പ്രകാശ ബ്രഹ്മജ്യോതി വിസ്തരണം. നമ്മളത് കാണിച്ചിട്ടുണ്ടോ? അത് ഭൗതിക ലോകത്തിന്റെ അപ്പുറത്ത് ഒരു വൈറ്റ് കളറിൽ കാണിക്കുന്നത് ബ്രഹ്മജ്യോതി, അതിന്റെ അപ്പുറത്ത് അതിന്റെ കൂടി മുകളിലാണ് എന്ത്, നമ്മൾ ഈ പറഞ്ഞ വൈകുണ്ഠ ലോകങ്ങളും, പിന്നെ അതിന്റെ മുകളിലാണ് എന്ത് സ്ഥിതി ചെയ്യുന്നത്? ഭഗവാന്റെ ഗോലോക വൃന്ദാവന സ്ഥിതി ചെയ്യുന്നത്. ഭൗതിക ലോകത്തിന് പുറത്താണ് ഏത് വരുന്നത്? ബ്രഹ്മജ്യോതി വരുന്നത്. ഫസ്റ്റ് ബ്രഹ്മജ്യോതി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ പ്രകാശം, ഭഗവാന്റെ ആ പ്രകാശമാണ് ബ്രഹ്മജ്യോതി. അപ്പൊ എന്തായാലും അത് ഭൗതിക ലോകത്തിന് പുറത്താണല്ലോ. ഭഗവാൻ എവിടെയാണുള്ളത്? ആധ്യാത്മിക ലോകത്തിലല്ലേ. അപ്പൊ ആ പ്രകാശമാണ് പ്രകാശം. ഭൗതിക പ്രപഞ്ചത്തിന് പുറത്ത് വിപുലവും അനന്തവുമായ അത്യുജ്വല പ്രകാശമായ ബ്രഹ്മജ്യോതി വിസ്തരണമുണ്ട്. ഇത് വൈകുണ്ഠ ലോകങ്ങളാൽ നിറഞ്ഞതാണ്. ബ്രഹ്മജ്യോതിസിലെ അത്യുന്നത ഗ്രഹം കൃഷ്ണലോകം അഥവാ ഗോലോക വൃന്ദാവനം. ബ്രഹ്മജ്യോതിയിൽ ഏറ്റവും മുകളിൽ വരുന്നതാണ് എന്ത്? ഗോലോക വൃന്ദാവനം, അതല്ലെങ്കിൽ കൃഷ്ണലോകം എന്ന് പറയുന്നത്. മനസ്സിലായോ പറഞ്ഞത്? ഒന്ന് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് കാണിച്ചിരുന്നു ജസ്റ്റ്. സൂര്യൻ തന്റെ ഭ്രമണപഥത്തിൽ നിന്ന് വ്യതിചലിക്കാതെ ചൂടും വെളിച്ചവും പരത്തുന്നത് പോലെ ഭഗവാൻ തന്റെ അനശ്വര സഹചാരികൾക്കൊപ്പം ഗോലോകത്ത് വിരാജിക്കുകയാണെങ്കിൽ അവിടുന്ന് സർവവ്യാപിയായി എല്ലാ ഭൗതിക ആധ്യാത്മിക ആവിഷ്കാരങ്ങളിലും വ്യാപിച്ചിരിക്കുന്നു. അപ്പൊ സൂര്യൻ എപ്രകാരമാണോ സൂര്യന്റെ ഭ്രമണപഥത്തിൽ നിന്ന് വ്യതിചലിക്കാതെയാണ് എന്ത് നൽകുന്നത്? ചൂടും വെളിച്ചവും പരത്തുന്നത്. അതുപോലെ തന്നെ ഭഗവാൻ തന്റെ അനശ്വരനായിട്ടുള്ള സഹചാരികൾക്കൊപ്പം ഗോലോകത്ത് വിരാജിക്കുകയാണെങ്കിലും അവിടെ നിന്ന് സർവവ്യാപിയായി എല്ലാ ആധ്യാത്മിക ഭൗതിക ആവിഷ്കാരങ്ങളിലും
വ്യാപിച്ചിരിക്കുന്നത്. അപ്പൊ എപ്രകാരമാണോ സൂര്യൻ എങ്ങനെയാണ് ആ ഭ്രമണപഥത്തിൽ നിന്ന് വ്യതിചലിക്കുന്നില്ല, പക്ഷെ സമയാസമയങ്ങളിൽ ചൂടും വെളിച്ചം നമുക്ക് പറ്റി തരുന്നുണ്ട്. അതേപോലെ തന്നെയാണ് ഭഗവാൻ എപ്പോഴും എവിടെയാണ് ഇരിക്കുന്നത്? ഗോലോക വൃന്ദാവനത്തിലാണ്. സഹചാരികൾക്കൊപ്പം ഗോലോക വൃന്ദാവനത്തിലാണ് ഭഗവാൻ ഇരിക്കുന്നത്. എന്നിരുന്നാലും ഭഗവാൻ എങ്ങനെയാണ്? സർവ്വവ്യാപിയാണ്. ഭൗതികമായിട്ടുള്ളതും ആധ്യാത്മികമായിട്ടുള്ള എല്ലാ ആവിഷ്കാരങ്ങളും വ്യാപിച്ചിരിക്കുകയാണ് ഭഗവാൻ. ആവിഷ്കാരങ്ങളിലും വ്യാപിച്ചിരിക്കുന്നു. ചന്ദ്രനിലും മറ്റ് ഗ്രഹങ്ങളിലും എത്തിയത് കൊണ്ട് ജീവിത പ്രശ്നങ്ങൾ. ഹരികൃഷ്ണ മാതാജി ഒരു പാരഗ്രാഫ് വായിക്കാവോ? 81 ഭൗതിക ലോകത്തിലെ ചന്ദ്രഗ്രഹത്തിലോ അതിനു അതിലും മുകളിൽ ഗ്രഹങ്ങളിലോ അതിലും ഗ്രഹങ്ങളിലോ ജയിച്ചോളൂ മാതാജി വായിച്ചോളൂ. ചന്ദ്രഗ്രഹത്തിലോ അതിലും മുകളിലുള്ള ഗ്രഹങ്ങളിലോ എത്തിച്ചേർന്നുകൊണ്ട് ജീവിത പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നില്ല. ഭൗതിക ലോകത്തിലെ ഇരുളടഞ്ഞ ഗ്രഹങ്ങളാകരുത് നമ്മുടെ ലക്ഷ്യസ്ഥാനം എന്നും ഇതിൽ നിന്നും പുറത്തു വന്ന് ജാജ്വല്യമാനമായ ഈശ്വര സാമ്രാജ്യത്തിൽ എത്തിച്ചേരണമെന്നും ഈശോപനിഷത്ത് ഉപദേശിക്കുന്നു. പേരിനും പ്രശസ്തിക്കും വേണ്ടി മാത്രം ആരാധിക്കുന്ന മതവിശ്വാസികളുണ്ട്. അത്തരം മിഥ്യാമത വിശ്വാസികൾ ഈ പ്രപഞ്ചം താണ്ടി ആത്മീയ വിഹായസിലെത്തിച്ചേരാൻ അഭിലഷിക്കുന്നില്ല. ഭഗവാനെ ആരാധിക്കുന്നു എന്ന ഭാവത്തിൽ അവർക്ക് ഭൗതിക ലോകത്തിൽ സ്വന്തം സ്ഥാനമാനങ്ങൾ നിലനിർത്തുക എന്നതാണ് ലക്ഷ്യം. നിരീശ്വരവാദികളും നിരാകാരവാദികളും നിരീശ്വരവാദം പ്രചരിപ്പിക്കുന്നതിലൂടെ അത്തരം മതവിശ്വാസികളെ അന്ധകാരപൂരിതമായ ദേശങ്ങളിൽ എത്തിക്കുന്നു. നിരീശ്വരവാദി വളച്ചുകെട്ടില്ലാതെ പരമദിവ്യോത്തം പുരുഷന്റെ നിലനിൽപ്പ് നിഷേധിക്കുന്നു. അതുപോലെ തന്നെ നിരാകാരവാദികൾ പരമപുരുഷന്റെ നിരാകാര ഭാവത്തിന് ഊന്നൽ നൽകിക്കൊണ്ട് നിരീശ്വരവാദികളെ പിന്തുണയ്ക്കുന്നു. ഇതുവരെ പരമപുരുഷനെ നിഷേധിക്കുന്ന ഒരു മന്ത്രവും ഈശോപനിഷത്തിൽ നമുക്ക് കാണാനില്ല. ആരെക്കാളും വേഗത്തിൽ അദ്ദേഹത്തിന് ചലിക്കാൻ കഴിയുമെന്ന് പറയുന്നു. മറ്റു ഗ്രഹങ്ങൾ ചെന്ന് എത്താൻ ശ്രമിക്കുന്നവരെല്ലാം തീർച്ചയായും സാകാരായ വ്യക്തികളാണ്. അവരെക്കാളൊക്കെ വേഗത്തിൽ അദ്ദേഹത്തിന് ഓടാൻ കഴിയുമെന്ന് പറയുന്നു. പിന്നെ എങ്ങനെ അദ്ദേഹം നിരാകാരനാകും? നിരപേക്ഷ തത്വത്തെ പറ്റിയുള്ള വികലമായ ധാരണയിൽ നിന്ന് ഉത്ഭവിക്കുന്ന അജ്ഞതയാണ് നിരപേക്ഷ സത്യത്തെക്കുറിച്ചുള്ള നിരാകാര സങ്കല്പം. ഹരേ കൃഷ്ണ മാതാജി. അപ്പൊ ഇവിടെ നമ്മൾ എന്താ പറഞ്ഞത്? ചന്ദ്രനിലോ അതിലും മുകളിലുള്ള ഗ്രഹങ്ങളിൽ എത്തിച്ചേർന്നുകൊണ്ട് നമ്മുടെ ജീവിത പ്രശ്നങ്ങള് പരിഹരിക്കപ്പെടുന്നില്ല അല്ലെ? നമ്മൾ ചന്ദ്രനെ ആരാധിച്ചാൽ ചന്ദ്രന്റെ ലോകത്ത് പോകുന്നു പറഞ്ഞു. അങ്ങനെ ഏത് ദേവനെ ആരാധിച്ചാൽ അവരുടെ ലോകത്തിലേക്കാണ് പോകുന്നത്. അപ്പോഴും നമ്മുടെ എന്ത് മാറുന്നില്ല? ജീവിത പ്രശ്നങ്ങൾ മാറുന്നില്ല. നമ്മുടെ പ്രശ്നം എന്താണ്? ജന്മമൃത്യു ജരാവ്യാധി. അത് ഏത് ഭൗതിക ലോകത്തിൽ എവിടെ പോയാലും ഉണ്ടാകും അത് ജന്മമൃത്യു ജരാവ്യാധികൾ. അപ്പൊ നമ്മുടെ പ്രശ്നങ്ങൾക്ക് അതൊരിക്കലും പരിഹാരമാകുന്നില്ല. പേരിനും പ്രശസ്തിക്കും വേണ്ടി മാത്രം ആരാധിക്കുന്ന മിഥ്യാമതവിശ്വാസികൾ ഈ പ്രപഞ്ചം താണ്ടി ആത്മീയ വിഹായത്തിൽ എത്തിച്ചേരാൻ അഭിലഷിക്കുന്നില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ പേരിനും പ്രശസ്തിക്കും വേണ്ടി മാത്രം ആരാധന നടത്തുന്ന മതവിശ്വാസികള് അവര് ഒരിക്കലും എന്ത് ആഗ്രഹിക്കുന്നില്ല? ഈ പ്രപഞ്ചം മാറിയിട്ട് ആത്മീയ വിഹായസിലെ ആത്മീയത്തിലേക്ക് ഉയരാനായിട്ട് അവരൊരിക്കലും ആഗ്രഹിക്കുന്നില്ല. കാരണം അവര് എന്തുമാത്രമാണ് അവര് വേറെ ഒന്നും ചിന്തിക്കുന്നില്ല. അവർക്ക് ഈ ഭൗതിക ലോകത്തില് അവർക്ക് പേരും പ്രശസ്തി മാത്രമേ അവർ ആഗ്രഹിക്കുന്നുള്ളൂ. അപ്പൊ അതിനു വേണ്ടി മാത്രമാണ് അവർ ചിന്തിക്കുന്നത്. അല്ലാതെ ഭഗവാനെ കുറിച്ചോ ഭഗവാൻ സാക്ഷാത്കാരം നേടണമെന്നോ അങ്ങനെയൊന്നൊരു ചിന്ത ആർക്കും ഉണ്ടാവില്ല. ഇത്തരത്തിലുള്ളവർക്കൊന്നും ഉണ്ടാകുന്നില്ല. നിരാകാരവാദികൾ നിരീശ്വരവാദം പ്രചരിപ്പിക്കുന്നതിലൂടെ അത്തരം മതവിശ്വാസികളെ അന്ധകാരപൂരിതമായ ദേശങ്ങളിൽ എത്തിക്കുന്നു. അപ്പൊ ഈ നിരാകാരവാദികൾ എന്താ ചെയ്യണത്? നിരീശ്വരവാദം പ്രചരിപ്പിക്കുമ്പോ അവര് ഓട്ടോമാറ്റിക്കലി എന്താണ്? അത്തരം മതവിശ്വാസികളെ അന്ധകാരപൂരിതമായ ദേശങ്ങളിലെ എത്തിക്കണം. അപ്പൊ അവർ ഓട്ടോമാറ്റിക്കലി എന്തായിട്ട് മാറുകയാണ്? നിരീശ്വരവാദികള്. കാരണം അവര് പരമപുരുഷനെ നിഷേധിക്കുന്നവരാണ് നിരീശ്വരവാദികൾ. ഈശ്വരൻ ഉണ്ട് എന്നുള്ളൊരു സങ്കല്പം അവരില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അവരെന്തിനാണ് ഊന്നൽ കൊടുക്കുന്നത്? നിരാകാരവാദികള് പരമപുരുഷന്റെ നിരാകാര ഭാവത്തിന് അതില് ആയിരിക്കും ഊന്നൽ കൊടുക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ആ നിരീശ്വരവാദികളെ അവര് പിന്തുണയ്ക്കും. അപ്പൊ അവരെവിടേക്കാ പോണത്? അന്ധകാരം നിറഞ്ഞ ദേശങ്ങളിലേക്കായിരിക്കും അവര് പോകുന്നത്. ഭഗവത്ഗീത 7:23
ദേവന്മാരെ പൂജിക്കുന്നത് കൊണ്ട് ലഭിക്കുന്ന ഫലങ്ങൾ ശാശ്വതമല്ലെന്ന് ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. 23-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. ദേവന്മാരെ ആരാധിക്കുന്നത് കൊണ്ട് ഭൗതിക ലോകം ശാശ്വതമല്ല നമുക്കറിയാം. അതേപോലെ തന്നെ ദേവന്മാരെ പൂജിക്കുന്നത് കൊണ്ട് ലഭിക്കുന്ന ഫലങ്ങളും എങ്ങനെയായിരിക്കും? അതും ഒരിക്കലും ശാശ്വതമല്ല എന്നുള്ളത് ഭഗവത്ഗീത 7-ലെ 23-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. ഭക്തിയുടെ സേവനത്തിലൂടെ ഒരു ഭഗവാനിൽ എത്തിച്ചേരുമ്പോൾ ജനന മരണത്തിൽ നിന്ന് മോചനം നേടുന്നുവെന്നും ഭഗവത്ഗീതയിൽ അവിടെ നിന്ന് അരുളി ചെയ്യുന്നു. ഒരു വ്യക്തിക്ക് എങ്ങനെയാണ് ജനന മരണങ്ങളിൽ നിന്ന് മോചനം നേടാൻ സാധിക്കുന്നത്? ഭക്തിയുടെ സേവനം ചെയ്ത് ചെയ്ത് ഭഗവാനിൽ എത്തിച്ചേരുമ്പോൾ ആ വ്യക്തിക്ക് എന്ത് സാധിക്കും? ജനന മരണ ചക്രത്തിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് സാധിക്കും. അതായത് ഭഗവാന്റെ അടുത്ത് വസിക്കാനായിട്ട് സാധിക്കും, ഭഗവാൻ ലോകത്ത് വസിക്കാനായിട്ട് സാധിക്കും. ഏവം പരമ്പരാപ്രാപ്തം, ഭഗവാന്റേതായ ഈ സർവോത്കൃഷ്ട ശാസ്ത്രം ഗുരു ശിഷ്യ പരമ്പരയിലൂടെ പകർന്നു കിട്ടിയതാണ് എന്ന് ഭഗവത്ഗീത 4:2 ഭഗവാൻ പ്രസ്താവിക്കുന്നു. അപ്പോ ഈ ശാസ്ത്രം എങ്ങനെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്? ഗുരുശിഷ്യ പരമ്പരയിലൂടെ പകർന്നു കിട്ടിയതാണെന്ന് ഭഗവത്ഗീത 4-ാം അധ്യായം 2-ാമത്തെ ശ്ലോകത്തില് ഭഗവാൻ പറയുന്നുണ്ട്. മതപ്രചാരകന്റെ വേഷമണിയുന്ന ഈർഷ്യാലുക്കളായ അസുരന്മാർ നരകത്തിന്റെ ഘോര അന്ധകാരത്തിലേക്ക് വലിച്ചെറിയപ്പെടുന്നുവെന്ന് ഭഗവത്ഗീത 16-ാം അധ്യായം 19-20 അദ്ദേഹം പറയുന്നു. ഹരീഷ് മതജ ലാസ്റ്റ് പാരഗ്രാഫ് ഒന്ന് വായിക്കാവോ? ഹരേ കൃഷ്ണ. മാനവ സമൂഹത്തിൽ ഇത്തരം വഞ്ചകരാണ് ഏറ്റവും അപകടകാരികൾ. മതാടിസ്ഥാനത്തിലുള്ള സർക്കാർ നിലവിലില്ലാത്തത് കൊണ്ട് രാഷ്ട്ര നിയമത്തിന്റെ പരിധിയിൽ അവർ രക്ഷപ്പെടുന്നു. എന്നാൽ അവർക്ക് പരമപ്രഭുവിന്റെ നിയമങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനാകില്ല. മതപ്രചാരകന്റെ വേഷമണിയുന്ന ഈർഷ്യാലുക്കളായ അസുരന്മാർ നരകത്തിന്റെ ഘോരാന്തരകാരത്തിലേക്ക് വലിച്ചെറിയപ്പെടുന്നു എന്ന് ഭഗവത്ഗീതയിൽ അദ്ദേഹം പറയുന്നു. ഈ കപട മതവാദികൾ ഇന്ദ്രിയ സുഖ നിവർത്തിക്ക് വേണ്ടി പ്രദർശിപ്പിക്കുന്ന ആത്മീയ ഗുരു വ്യാപാരം പൂർത്തിയായി കഴിയുമ്പോൾ പ്രപഞ്ചത്തിലെ ഏറ്റവും നിന്ദ്യമായ ദേശത്തേക്ക് മുന്നേറുകയാണെന്ന് ഈശോപനിഷത്ത് ഉറപ്പിച്ചു പറയുന്നു. ഇവിടെ അതായത് ഒരു മതപ്രചാരകന്റെ വേഷമണിയുന്ന ഈർഷ്യാലുക്കളായ അസുരന്മാര് അപ്പൊ എവിടേക്കാ പോണത്? അവര് നരകത്തിന്റെ ഘോര അന്ധകാരത്തിലേക്ക് എന്നാണ് ഭഗവത്ഗീതയില് പറയുന്നത്. 16-ാം അധ്യായം 19-20 പറയുന്നത്. ഈ കപട മതവാദികൾ എങ്ങനെയാണ്? ഇന്ദ്രിയ സുഖ നിവർത്തിക്ക് വേണ്ടി പ്രദർശിപ്പിക്കുന്ന ആത്മീയ ഗുരു വ്യാപാരം അവര് ഇന്ദ്രിയ സുഖ നിവർത്തിക്ക് വേണ്ടിയിട്ട് പ്രദർശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അത് പൂർത്തിയായി കഴിയുമ്പോൾ ഏറ്റവും നിന്ദ്യമായിട്ടുള്ള ദേശത്തിലേക്കാണ് അവര് മുന്നേറുക. അവര് ഏറ്റവും അതായത് കൂരിരുട്ടിലേക്ക് പോകുന്നു എന്നുള്ളതാണ് ഇവിടെ ഈശോപനിഷത്ത് ഈ മന്ത്രത്തില് നമുക്ക് പറഞ്ഞു തരുന്നത്. അതായത് ഭഗവാന്റെ ആ നിരാകാര ബ്രഹ്മത്തെ ആരാധിക്കുക, അല്ലെങ്കിൽ എന്താണ് ഭഗവാനില് വിശ്വസിക്കാതിരിക്കുക. അങ്ങനെയുള്ളവര് എന്താ സംഭവിക്കുന്നവര് ഏറ്റവും കൂടുതൽ ഇരുട്ടിലേക്ക് മുന്നേറുന്നു എന്നുള്ളതാണ് ഇവിടെ ഈ ഒരു മന്ത്രത്തിൽ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. ഭഗവത്ഗീതയിൽ പറയുന്നുണ്ടല്ലോ, അവർക്ക് ഒരിക്കലും ഭഗവാൻ അറിയാനായിട്ട് സാധിക്കുന്നില്ല. അവര് വീണ്ടും വീണ്ടും എന്താണ് ആസുരികമായ യോനിയിൽ ജന്മം എടുത്തുകൊണ്ടിരിക്കുകയാണ്. അവർ ഒരിക്കലും ഭഗവാന്റെ അടുത്തേക്ക് വരുന്നില്ല. ഭഗവാനെ കുറിച്ച് അവർക്ക് അറിയാനായിട്ട് ഒരിക്കലും സാധിക്കുന്നില്ല എന്നുള്ളത് ഭഗവത്ഗീതയിൽ നമ്മൾ പഠിക്കുന്നുണ്ട്. അപ്പൊ ഇതില് മെയിൻ ആയിട്ട് അപ്പൊ നമുക്ക് മനസ്സിലാക്കുന്നത് 2 കാര്യങ്ങൾ അല്ലെ. ഒന്ന്, ദേവന്മാരെ ആരാധിക്കുന്നവര് ഇരുട്ടിലേക്ക് പോകും. ഭഗവാന്റെ നിരാകാര ബ്രഹ്മത്തെ ആരാധിച്ചു കഴിഞ്ഞാല് അതിനേക്കാളും കൂടുതൽ ഇരുട്ടിലേക്ക് പോകും എന്നുള്ളത് നമുക്ക് മനസ്സിലായി. പിന്നെ വേറെ എന്താണ് ഇതില് മെയിൻ ആയിട്ട് പറഞ്ഞത്? ഏത് ദേവനെയാണ് ആരാധിക്കുന്നത് അവരുടെ ലോകത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. സൂര്യനെ ആരാധിച്ച സൂര്യലോകം, ചന്ദ്രനെ ആരാധിച്ച ചന്ദ്രലോകം. എവിടെ പോയാലും എന്താണ് അവിടെയൊക്കെ എന്താണ് നമ്മുടെ പ്രശ്നങ്ങളൊന്നും ഒരിക്കലും അവിടെ ചെന്നാലൊന്നും പരിഹരിക്കാനായിട്ട് സാധിക്കില്ല. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഒരു മിനിറ്റ്. ഇതാണ് ഇതല്ലേ നമ്മളെ ഭൗതിക ലോകം എന്ന് പറയുന്നത്. അത് മനസ്സിലായില്ലേ ഭൗതിക ലോകം എവിടെയാന്നുള്ളത്? ഇതാണ് നമ്മളെ വിരജാ നദി. ഇതിന്റെ മുകളില് കണ്ട ഈ വെളുത്ത് കാണുന്ന ഭാഗം,
അവിടെ ബ്രഹ്മജ്യോതി ബ്രഹ്മജ്യോതി എന്ന് എഴുതിയിരിക്കുന്ന കണ്ടോ അവിടെ? അതെ ഐഡിയുണ്ട്. മുകളിൽ ഏറ്റവും മുകളിൽ ഏറ്റവും മുകളിൽ ഈ ബ്രഹ്മജ്യോതി എന്ന് പറയുന്നത് ഇതാണ് ഭഗവാന്റെ ആ ശരീരത്തിൽ നിന്ന് വരുന്ന പ്രകാശം നമ്മൾ പറഞ്ഞ ബ്രഹ്മജ്യോതി. ഇതിന്റെ ബാക്കിലാണ് എന്ത് വരുന്നത്, അതായത് ഇത് ഏറ്റവും ഫ്രണ്ടില് ബ്രഹ്മജ്യോതി. അതിന്റെ ബ്രഹ്മജ്യോതി കൂടെ നമ്മൾ കടന്നു കഴിഞ്ഞാൽ, ബ്രഹ്മജ്യോതി എന്ന് വെച്ചാൽ എന്താണ്, പ്രകാശമാണ് അല്ലെ, ആ ഒരു ഭയങ്കര വെളിച്ചം. ആ വെളിച്ചത്തിന്റെ ഉള്ളിലേക്ക് നമ്മൾ പോകുമ്പോഴാണ് അടുത്ത് നമുക്ക് ആരെ കാണുന്നത്, ഭഗവാനെ, ചതുർഭുജ രൂപത്തിലുള്ള പരമാത്മാവായിരിക്കുന്ന ഭഗവാനെ കാണുന്നത്. അതാണ് ഈ വൈകുണ്ഠ ലോകത്തിലാണ് ആരുള്ളത്, പരമാത്മാക്കള് ചതുർഭുജധാരിയായിട്ട് ഭഗവാൻ ഇരിക്കുന്നത് വൈകുണ്ഠ ലോകങ്ങളില്. ഈ വൈകുണ്ഠ ലോകങ്ങളിൽ കൂടെ കടന്നു പോകുമ്പോഴാണ് നമുക്ക് ആരെ കാണാൻ സാധിക്കുന്നത്, അടുത്തത്. അതിന്റെ പിന്നിലാണ് ഭഗവാൻ നിൽക്കുന്നത്. നമ്മളിപ്പോ ഓരോരോ വാതിൽ തുറക്കണ പോലെ ആദ്യം നമ്മള് ബ്രഹ്മജ്യോതിയുടെ ഡോറ് തുറന്നു, ആ ബ്രഹ്മജ്യോതി മനസ്സിലായി, അതിൽ കൂടെ വീണ്ടും ഉള്ളിലേക്ക് പോകുമ്പോ ക്ഷമയോടെ നമ്മള് കാത്തിരുന്നുകൊണ്ടിരിക്കണം. നമ്മൾ ഇങ്ങനെ ഭഗവാന്റെ നാമം ജപിച്ച് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോ നമുക്ക് അടുത്തത് ഭഗവാനെ പരമാത്മാവായിട്ട് കാണാനായിട്ട് സാധിക്കും. അത് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ ക്ഷമയോടെ ഇരിക്കുമ്പോഴാണ് നമുക്ക് എവിടേക്ക് എത്തുന്നത്, ഭഗവാനിലേക്ക്, അതായത് ഗോലോക വൃന്ദാവനത്തിലേക്ക് കടക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ ഏറ്റവും ഫ്രണ്ടിൽ നമുക്ക് പ്രകാശമാണ് കാണുന്നത്, ആ ഉദിച്ചു നിൽക്കുന്ന പ്രകാശം. അതിന്റെ ഉള്ളിലേക്ക് നമ്മൾ പോകുമ്പോൾ, ക്ഷമയോടെ നമ്മൾ പോകുമ്പോഴാണ് നമുക്ക് എന്താ അറിയുന്നത്, ചതുർഭുജധാരിയായിട്ടുള്ള ഭഗവാനെ അറിയാനായിട്ട് സാധിക്കുന്നത്, ചതുർഭുജധാരിയായിട്ടുള്ള പരമാത്മാവിനെ മനസ്സിലാക്കുന്നത്. എന്നിട്ടും വീണ്ടും നമ്മൾ പോകുമ്പോഴാണ് നമുക്ക് ആരറിയുന്നത്, സച്ചിദാനന്ദ സ്വരൂപനായിട്ടുള്ള ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കുന്നത്. മനസ്സിലാക്കിച്ചറിന്റെ നമ്മൾ ഇങ്ങനെയാണ് വരുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം. ഇതില് ക്വസ്റ്റ്യൻ മന്ത്രം 12 എന്താണ് പറയുന്നത്? എന്താണ് മന്ത്രം 12 പറഞ്ഞിരിക്കുന്നത്? ദേവന്മാരെ ആരാധിക്കുന്നവർ അജ്ഞതയുടെ ഇരുട്ടിലേക്ക് പോകുന്നു, ബ്രഹ്മത്തെ ആരാധിക്കുന്നവർ അതിലും കനത്ത ഇരുട്ടിലേക്ക് കൊണ്ടുപോകുന്നു അല്ലെ. പിന്നെ അസംഭൂതി എന്ന പദം എന്തിനെ കുറിക്കുന്നു? ദേവന്മാരെ. സംഭൂതി ബ്രഹ്മം, നിരാകാര നിരപേക്ഷത, ബ്രഹ്മം. ഈ മന്ത്രത്തിലാണ് സംഭൂതി നിരപേക്ഷത്വം പറയുന്നത്. ശരിക്കും സംഭൂതി ആരാണ്? ഭഗവാനാണ്. ഭഗവത്ഗീത 10:2 എന്താ പറയുന്നത്? 10ാമത്തെ അധ്യായത്തിലെ 2ാമത്തെ ഉൽപ്പത്തി, വിഭൂതി എന്നിവയെ പറ്റി ദേവന്മാർക്കോ ഋഷിമാർക്കോ അറിഞ്ഞുകൂടാ. ഏതു വിധത്തിലും അവരുടെ എല്ലാം ഉത്ഭവസ്ഥാനം ഞാനാണ്. അതായത് ദേവന്മാർക്കും യോഗികൾക്കും നൽകിയിരിക്കുന്ന ശക്തികളുടെയും എല്ലാം സ്രോതസ് ഭഗവാൻ ശ്രീകൃഷ്ണനാണ്. ദേവന്മാർക്കും യോഗികൾക്കും നൽകിയിരിക്കുന്ന ശക്തിയുടെ സ്രോതസ് ആരിൽ നിന്നാണ്? ഭഗവാനിൽ നിന്ന്. നിരപേക്ഷ സത്യം പരമാത്മാവ് എന്നത് ഭഗവാനുമായി ബന്ധപ്പെടുത്തിയിട്ട് എങ്ങനെ പറയാനായിട്ട് സാധിക്കും? പരമനിരപേക്ഷ തത്വം സത്യം, നിരപേക്ഷ സത്യം ബ്രഹ്മം പരമാത്മാവ്. നിരപേക്ഷ സത്യം അവിടെ എന്തോ തെറ്റുണ്ടല്ലോ. പരമനിരപേക്ഷ സത്യം പരമപുരുഷനായ ശ്രീകൃഷ്ണനാണെന്നും അദ്ദേഹത്തിന്റെ ആത്മീയ ശരീരത്തിന്റെ ഉജ്ജ്വല പ്രഭാപൂർണ്ണ സർവ്വവ്യാപകമായ പരമാത്മാവ് അവിടുത്തെ സർവ്വവ്യാപിയായ ആവിഷ്കാരമാണെന്നും മനസ്സിലാക്കാം. അതായത് നിരപേക്ഷ സത്യം എത്രയാണ്? ഭഗവാൻ കൃഷ്ണനാണ്. നിരാകാര ബ്രഹ്മം എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ശരീരത്തിൽ നിന്ന് വരുന്ന പ്രഭാപൂരമാണ്. സർവവ്യാപിയായ പരമാത്മാവ് എന്ന് പറയുന്നത് ഭഗവാന്റെ അംശാവിഷ്കാരമാണ്. മനസ്സിലായത്? കണ്ടോ അതെവിടെയാന്ന്? കണ്ടു. 2ാമത്തെ പാരഗ്രാഫ് 78-ല് 2ാമത്തെ പാരഗ്രാഫ്. ഭക്തന്മാർക്ക് ഭഗവാനെ എങ്ങനെയാണ് അറിയാൻ സാധിക്കുന്നത്? കൃഷ്ണഭക്തന്മാർക്ക് തങ്ങളുടെ അചഞ്ചല ഭക്തി ശരണാഗതി മൂലം അദ്ദേഹത്തെ പരമനിരപേക്ഷ വ്യക്തിയായും എല്ലാം അദ്ദേഹത്തിൽ നിന്ന് ആവിർഭവിക്കുന്നതായും അറിയാൻ കഴിയും. അങ്ങനെയുള്ള ഭക്തന്മാർ സകലത്തിന്റെ ഉടമസ്ഥാന ഭഗവാന്റെ ഭക്തി സാന്നിധ്യത്തിൽ ഏർപ്പെടുന്നു എന്നാണ്. ഭക്തന്മാർക്ക് ഭഗവാനെ എങ്ങനെയാണ് അറിയാൻ കഴിയുന്നത്? ഏത് രൂപത്തിലാണ് ഭഗവാൻ അറിയാൻ സാധിക്കുക ഭക്തന്മാർക്ക്? ഭഗവാന്റെ രാധാകൃഷ്ണ രൂപത്തിലല്ലേ? പരമനിരപേക്ഷ വ്യക്തിയായും എല്ലാം അദ്ദേഹത്തിൽ നിന്ന് ആവിർഭവിക്കുന്നതായും അറിയാൻ കഴിയും. കൃഷ്ണഭക്തന്മാർക്ക് തങ്ങളുടെ അചഞ്ചല ഭക്തിയും ശരണാഗതിയും മൂലം അദ്ദേഹത്തെ പരമനിരപേക്ഷ വ്യക്തിയായും എല്ലാം അദ്ദേഹത്തിൽ നിന്നും ആവിർഭവിക്കുന്നതായും അറിയാൻ കഴിയും.
എവിടെ മറച്ചത്? ഏറ്റവും താഴെ ലാസ്റ്റ് ലാസ്റ്റ് ഓക്കെ, കൃഷ്ണ അടുത്ത സെന്റൻസ് ആക്കി പറഞ്ഞവരെ കൊടുത്തിട്ടുണ്ട് അല്ലെ. കൃഷ്ണ ഭക്തന്മാർക്ക് തങ്ങളുടെ അജഞ്ചല ഭക്തിയും ശരണാഗതിയും മൂലം അദ്ദേഹത്തെ പരമനിരപേക്ഷ വ്യക്തിയായിട്ടും എല്ലാം അദ്ദേഹത്തിൽ നിന്നാണ് ആവിർഭവിക്കുന്നത് എന്നുള്ളത് ഭക്തന്മാർക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഭഗവത്ഗീത ശ്ലോകം 7 20-21 എന്താ പറഞ്ഞത്? ഭൗതിക അഭിലാഷങ്ങളാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂറിയൻ ദേവന്മാരുടെ ശരണം പ്രാപിക്കുന്നുവെന്ന് ഭഗവത്ഗീത പറയുന്നു. ഭഗവത്ഗീതയിൽ അത് നോക്കി അറിയാലോ നമുക്ക്. അടുത്തത് 23-ാമത്തെ ശ്ലോകം എന്താ പറയുന്നത് ഭഗവത്ഗീതയില്? ദേവന്മാരെ ആരാധിക്കുന്നവർ ദേവലോകത്തേക്ക് പോകുമെന്ന് ഭഗവത്ഗീത 7:23 പ്രസ്താവിക്കുന്നു. ആരാധിക്കുന്നത് അവരുടെ ലോകത്തിലേക്ക് നമ്മൾ പോകുന്നു. എല്ലാ ഗ്രഹങ്ങളും താൽക്കാലികമാണെന്ന് പറയാൻ കാരണം എന്താണ്? എല്ലാ ഗ്രഹങ്ങളും ഭൗതിക പ്രപഞ്ചത്തിൽ പെടുന്നതിനാൽ താൽക്കാലികങ്ങളാണ്. എല്ലാ ഗ്രഹങ്ങളും ഭൗതിക പ്രപഞ്ചത്തിൽ പെടുന്നതിനാൽ താൽക്കാലികങ്ങളാണ്. ശാശ്വത ലോകങ്ങൾ എന്ന് പറയുന്നത് ഗോലോകം, വൈകുണ്ഠ ലോകങ്ങൾ മാത്രമാണ്. എല്ലാ ലോകങ്ങളും ഭൗതിക പ്രപഞ്ചത്തിൽ പെടുന്നതിനാൽ, കാരണം ഭൗതിക പ്രപഞ്ചത്തിന് എന്ത് സംഭവിക്കുന്നുണ്ട്? താൽക്കാലികമാണ്. ഭൗതിക പ്രപഞ്ചം നാശം സംഭവിക്കുന്നുണ്ട് അല്ലെ, നമുക്കറിയാം അല്ലെ. അപ്പൊ അതുകൊണ്ട് എല്ലാതും എന്താണ് പറഞ്ഞത്? താൽക്കാലികമാണ്. കാരണം ഭൗതിക പ്രപഞ്ചത്തിലാണ് ഉൾപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ അതൊക്കെ താൽക്കാലികമായിട്ടുള്ള. ശാശ്വത ലോകം എന്ന് പറയുന്നത് ഏതാണ്? വൈകുണ്ഠ ലോകങ്ങളാണ്, ആധ്യാത്മിക ലോകങ്ങളാണ്. ഭൗതിക ലോകം താൽക്കാലികമാണ്. ഭൗതിക ലോകത്തിലാണ് എല്ലാ ഗ്രഹങ്ങളും സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് അത് താൽക്കാലികമാണ്. ശാശ്വതമായ ലോകം ഏതാണ്? പരമപുരുഷൻ വൈകുണ്ഠ ലോകം ശാശ്വത ലോകമാണ്. ശാശ്വത ലോകത്തിന്റെ അധിനായകൻ ആരാണ്? ഭഗവത്ഗീത 8-16 ശ്ലോകത്തിൽ എന്താ പറയുന്നത്? ഏറ്റവും അധമമായുള്ളതുവരെ ഓരോന്നും ജന്മങ്ങൾ ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്ന ദുരിതപൂർണമായ സ്ഥലങ്ങളാണ്. കുന്തിപുത്ര, എന്റെ പരമപദത്തിൽ എത്തിയവനാകട്ടെ പിന്നീട് ജന്മമെടുക്കേണ്ടി വരുന്നില്ല. ബ്രഹ്മജ്യോതിസിലെ ഏറ്റവും ഉന്നതമായിട്ടുള്ള ഗ്രഹം ഏതാണ്? ബ്രഹ്മജ്യോതിസിലെ അത്യുന്നത ഗ്രഹമാണ് കൃഷ്ണലോകം, ഭഗവാന്റെ ലോകം, കൃഷ്ണലോകം. അതെ, സർവ്വവ്യാപിയായി എല്ലാ ഭൗതിക ആധ്യാത്മിക ആവിഷ്കാരങ്ങളിൽ വ്യാപിച്ചിരിക്കുന്നത് എങ്ങനെയാണ് ഭഗവാൻ? എങ്ങനെയാണ് പറഞ്ഞത്? എപ്രകാരമാണ് സൂര്യൻ ഒരിടത്ത് സ്ഥിതി ചെയ്തുകൊണ്ട് എന്റെ ഭ്രമണമലത്തിൽ നിന്ന് ഒട്ടും വ്യതിചലിക്കാതെ ചൂടും വെളിച്ചം പരത്തുന്നതുപോലെ ഭഗവാൻ ഒരിടത്ത് തന്നെ സ്ഥിതി ചെയ്തുകൊണ്ട് എന്ത് ചെയ്യാണ്? ഭൗതിക ആധ്യാത്മിക ആവിഷ്കാരങ്ങളിലും വ്യാപിച്ചിരിക്കുന്നു. ഭഗവത് ശ്ലോകം കേട്ടോ. ഭഗവത് ശ്ലോകം ഭാഗവതത്തിലെ ശ്ലോകമായിരിക്കും അല്ലെ. ഭഗവത് ശ്ലോകം 4:2 അല്ലെ. ഭഗവത് ശ്ലോകം 4-2 അധ്യായത്തിൽ 2 എന്താ പറഞ്ഞിരിക്കുന്നത്? പരമ്പരാപ്രാപ്തം ഭഗവാന്റേതായി ഈ സർവകൃഷ്ണ ശാസ്ത്ര പരമ്പരയിലൂടെ പകർന്നു കിട്ടിയതാണ്. ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നത്. ഹരേ കൃഷ്ണ. ഈ അധ്യായം